പരിശുദ്ധനായ ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 25 മുതൽ 37 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത് കരുണയുടെ മുഖമാണ്. നല്ല സമറിയക്കാരൻ മുറിവേറ്റ് കിടക്കുന്ന സഹയാത്രികനെ കണ്ടപ്പോൾ സമറിയക്കാരൻ അവനെ വേർപിരിഞ്ഞു പോകുന്ന മതിലുകൾ കെട്ടി ചിന്തിച്ചില്ല, മറിച്ച് ആ മതിലുകൾക്കുമപ്പുറം സഹായിക്കുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ കരുണ. ബൈബിളിൽ നല്ലതെന്ന് വിളിക്കപ്പെട്ടതെല്ലാം ദൈവം പറഞ്ഞ വാക്കുകളാണ്. എന്തിനാണ് ഈശോ ഈ നല്ല സമറിയക്കാരൻ്റെ ഉപമ നമുക്ക് വേണ്ടി പങ്കുവച്ചത്? ഈശോ തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നതും ഇതുതന്നെയാണ്. ഒരു നല്ല സമറിയക്കാരനെ പോലെ ഈ ലോകത്തിൽ ജീവിച്ച് ആരോടും ആർക്കു വേണ്ടിയും കുറ്റം വിധിക്കാതെ കുറ്റം വിധിച്ചവരോട് മാറത്തടിച്ച് സ്നേഹിക്കുന്നവരെ പോലെ ജീവിച്ചു ഈ സമറിയക്കാരൻ നമ്മുടെയൊക്കെ ഇടയിൽ നാം കണ്ടുമുട്ടണം. വിശുദ്ധ ആൻസിലം ഈ ഉപമയെപ്പറ്റി പഠിപ്പിക്കുന്നത്, ഒന്നാമതായി അർത്ഥപ്രാണനായി കിടക്കുന്ന മനുഷ്യൻ, അദ്ദേഹം ആദ്യ പാപം മൂലം ആത്മാവ് നഷ്ടപ്പെട്ട മനുഷ്യനാണ്. ജന്മപാപം മൂലം കൃപ നഷ്ടപ്പെട്ട മനുഷ്യൻ. രണ്ടാമതായി ലേവ്യനും പുരോഹിതനും ചില അടയാളങ്ങളും പ്രതീകങ്ങളും ഇന്നും ആത്മീയ കൃപകളും ഉണ്ടായിട്ടും അതുപയോഗിക്കാത്ത അവസ്ഥകൾ നമ്മുടെ ഇടയിലുണ്ട്. മൂന്നാമതായി സമറിയക്കാരൻ രക്ഷകനായ യേശു ക്രിസ്തുവിനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് എല്ലാവരെയും രക്ഷിക്കാനായിട്ടാണ്. ഈശോയ്ക്ക് എതിരെ വന്നവരെയും അവൻ രക്ഷിച്ചിട്ടുണ്ട്. നല്ല സമറിയക്കാരൻ എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഈശോയാണ്. നാലാമതായി എണ്ണയും വീഞ്ഞുമാണ്. ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങൾ കൊണ്ട് നമുക്ക് ജീവൻ നൽകുന്നു. നമ്മുടെ ആത്മീയ മുറിവുകളെ ഉണക്കാൻ ഇന്നും പരിശുദ്ധ കുർബാനയും പരിശുദ്ധ രക്തവും നമുക്ക് എന്നും യോഗ്യതയുള്ളതാണ്. അഞ്ചാമതായി സത്രം പരിശുദ്ധ കത്തോലിക്ക സഭയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ സഭയിലേക്കാണ് ദൈവം ഈ ജനത്തെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ആറാമതായി സത്രം സൂക്ഷിപ്പുകാരൻ പരിശുദ്ധാത്മാവിനെയാണ് ഇവിടെ പ്രതിനിധാനം ചെയ്യുന്നത്. ഈശോ നമുക്ക് നൽകിയ സഹായകനാണ് പരിശുദ്ധാത്മാവ്. 2 ദനാറകൾ, 1 വചനവും മറ്റേത് കൂദാശകളുമാണ്. അവസാനമായി സമറിയക്കാരൻ പറയുന്നത് ഞാൻ തിരിച്ചു വരും എന്നാണ്. ഈശോയുടെ 2-ാം വരവിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ജാതിമത വർഗവർണ്ണ ഭേദമന്യേ സങ്കടപ്പെടുന്നവരിൽ ദൈവത്തിൻ്റെ മുഖം കണ്ടുകൊണ്ട് അവരെ സഹായിക്കുവാനും അങ്ങനെ ഈ നോമ്പുകാലം ഫലദായകമാക്കുവാനും നമുക്ക് സാധിക്കട്ടെ. ആമേൻ.